ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡ് കൊണ്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് കുറച്ച് ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും ചെറിയ പീസാക്കിയിട്ട് നമുക്ക് പാത്രത്തിലിടാം. ശേഷം ഇതിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് മല്ലിയില അരിഞ്ഞതും, ഒരു 3/4 കപ്പ് കടലമാവും ചേർത്ത് ഇളക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഈ ഇളക്കിയ കൂട്ട് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാവുന്നതാണ്. എനിക്കിവിടെ ബ്രെഡ് കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളം കറക്റ്റ് ആയിരുന്നതുകൊണ്ട് എനിക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ല. അപ്പം നല്ലതുപോലെ നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നല്ലതുപോലെ എണ്ണ പുരട്ടിയിട്ട് ഇത് ഓരോന്നും നമുക്ക് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി എടുത്തിട്ട് എണ്ണ ചൂടാക്കുമ്പോൾ ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു മറിച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വേവിക്കുക. അത് നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വേവിക്കും. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. ഇത് ടൊമാറ്റോ ചട്നിയുടെ കൂടെയോ ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.